ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. വെൽക്കം ടു ഷമീസ് വണ്ടർ വേൾഡ്. ഇന്നത്തെ റെസിപ്പി ചിക്കൻ കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കായിട്ട് 250 ഗ്രാം ചിക്കൻ, ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കാം. ബോണുള്ള ചിക്കനായാലും കുഴപ്പമില്ല, വേവിച്ചിട്ട് എല്ല് മാറ്റി കൊടുത്താൽ മതി. ഇനി ഇത് വെള്ളം വറ്റുന്നത് വരെ തിളപ്പിച്ചെടുക്കാം. അപ്പം ഞാൻ ഇത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. മിക്സിയുടെ ജാറിലിട്ടിട്ട് ചെറുതായി ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. ഞാനിപ്പോൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് മാറ്റി വെക്കാം. മസാല തയ്യാറാക്കുന്നതിനുള്ള പാൻ അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഇനി അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു സവോള ചേർത്ത് കൊടുക്കാം. സവോള വഴറ്റി ഇതിലേക്ക് ഇനി മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം പച്ചമുളക് ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി വഴറ്റി കൊടുക്കാം. മസാലയുടെ പച്ചമണം മാറിയതിന് ശേഷം ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ മസാലയിൽ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. 250 ഗ്രാം ചിക്കനിലേക്ക് 250 ഗ്രാം ഉരുളക്കിഴങ്ങാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി മല്ലിയിലയും കൂടി ചേർത്ത് നന്നായി മിക്സ് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം പാൻ മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം ഒരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായി ഉരുട്ടി ബോൾ രൂപത്തിലാക്കി ഒന്ന് പരത്തിയെടുക്കാം. കയ്യിലിട്ട് ഉരുട്ടി ഒന്ന് പരത്തിയെടുക്കാം. ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് മുട്ടയുടെ മിക്സിയിൽ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. എല്ലാ വശത്തും മുട്ട നന്നായി എത്തുന്ന തരത്തിൽ ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാം ചെയ്തെടുത്ത് മാറ്റി വെക്കാം. ഇതുപോലെ എല്ലാം ചെയ്ത് മാറ്റിയെടുത്തതിന് ശേഷം പാനിൽ എണ്ണ ഒഴിച്ച് ചൂടാവുന്ന സമയത്ത് ലോ ടു ഹൈ ഫ്ലെയിമിൽ തിരിച്ചു മറിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഒരുപാട് നേരം അടുപ്പിൽ വെച്ച് വെക്കേണ്ട ആവശ്യമില്ല. അകത്തുള്ള മസാലയൊക്കെ കുക്കായത് കാരണം പുറത്ത് ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ കുക്ക് ചെയ്തെടുത്താൽ മതി. തിരിച്ചു മറിച്ചിട്ട് എല്ലായിടും ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. ഇതെല്ലാം ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം.
മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണിത്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്.